ഗുഡ് മോർണിംഗ് അപ്പോൾ പല്ലൊക്കെ തേച്ച് ഫ്രഷായി ഇന്ന് ഫ്രൈഡേ ആണ് കേട്ടോ ഇപ്പോൾ ക്വാറന്റൈൻ ആയതുകൊണ്ട് ഏത് ദിവസമാണെന്നൊന്നും നമുക്ക് മിക്കവർക്കും അറിയണ്ടാവില്ല അപ്പോൾ ഇന്ന് ഫ്രൈഡേ ആണ് രാവിലെ എന്നിട്ട് ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ബ്രഷൊക്കെ ചെയ്തു ഫ്രഷായി ഇനിയിപ്പോൾ ഞാൻ ഒരു പൊടി കഴിക്കേണ്ടത് നിങ്ങൾക്ക് മിക്കവർക്കും അറിയാമായിരിക്കും അപ്പോൾ അത് കഴിക്കാൻ പോവാണ് അത് കഴിഞ്ഞിട്ട് വേണം മിസ്റ്റർ ഹസ്ബൻഡിനെ നിയമിപ്പിക്കാനായിട്ട് പിന്നെ ഇന്നിപ്പോൾ ഞാൻ നല്ല ലേറ്റായിട്ടാണ് എഴുന്നേറ്റേക്കുന്നത് 6:30 ഞാൻ എഴുന്നേറ്റത് ഇപ്പോൾ 6:50 എന്തോ ആയി ഇന്നലെ ലേറ്റായി കിടന്നപ്പോൾ ഓൾമോസ്റ്റ് ഒരു മണിയൊക്കെ ആയി കിടന്നപ്പോൾ അപ്പോൾ അതുകൊണ്ടാണ് ലേറ്റാണ സമയത്ത് ഞാൻ നല്ല അതുപോലെ തന്നെ ഒരു 6.5 മണിക്കൂർ കണക്കാക്കിയിട്ടാണ് ഞാൻ ഉറങ്ങുക കേട്ടോ എപ്പോഴും അലാം വയ്ക്കാം അപ്പോൾ നമുക്ക് എന്തായാലും പൊടി കഴിക്കാം ഇത് ഞാൻ എന്താ അടുക്കളയിൽ തുണി അലക്കാനിട്ടതാണ് അലക്കിയിട്ടതാണ് അപ്പോൾ അത് ഇവിടെ ഉണ്ട് അതൊക്കെ എടുത്താൽ അടുക്കളയിൽ കൊണ്ടുവെക്കട്ടെ അതെ ഇവിടെ കൊണ്ടുവച്ചു കേട്ടോ നമുക്ക് ഇനി മിസ്റ്റർ ഹസ്ബൻഡിനെ എഴുന്നേൽപ്പിക്കാം കേട്ടോ ആദ്യം ഫാൻ ഓഫ് ചെയ്യണം അല്ലെങ്കിൽ ആളെ എണീക്കൂല ഇനി ലൈറ്റ് ഇടണം മിസ്റ്റർ ഹസ്ബൻഡിനെ എണീപ്പിക്കട്ടെ ഹസ്ബൻഡ് അതെ ജാനമ്മ എണീക്കറോ എനിക്ക് ജാനോ ജാനുവിന് എപ്പോഴും ഉള്ളതാ 5 മിനിറ്റ് 5 മിനിറ്റ് അതെ എനിക്ക് 5 മിനിറ്റ് കഴിഞ്ഞിട്ടു ഞാൻ ഡേ ഇൻ മൈ ലൈഫ് ചെയ്യാം രാവിലെ എണീപ്പിക്കുന്നത് ഭയങ്കര പണിയാണ് ജാനുവിന് ജാനു കളിക്കല്ലേ ജാനു എഴുന്നേക്ക് സമയം 10 മണി ദൈവമേ 9:30 എന്റെ ഓഫീസ് സ്റ്റാർട്ട് ചെയ്താണ് എന്റെ ഇതൊക്കെ ഓണാക്കി വെച്ചിട്ടാണോ എന്നെ വിളിച്ചത് ഞങ്ങളൊരു 5 മിനിറ്റ് ചിന്നേരം സംസാരിക്കും കേട്ടോ എന്നിട്ട് അവയിലേക്ക് അപ്പൊ ഞങ്ങള് കുറച്ചേരം സൊള്ളട്ടെ അപ്പൊ അങ്ങനെ മിസ്റ്റർ ഹസ്ബൻഡിനെ എണീപ്പിച്ചു ഇനി നമ്മുടെ കിഡോസ് ഉണ്ട് കിഡോസിന് ഒരു ഗുഡ് മോർണിംഗ് എല്ലാ ദിവസവും ഉള്ളതാണ് ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ് അമ്മ വട്ട അങ്ങനെ അവിടെ നിക്കരെ കുഞ്ഞാ ഓ ഓ എല്ലാരും കൂടി ഓടി കയറി അകത്ത് ഗുഡ് മോർണിംഗ് ഗേൾസ് ഇവ കുട്ടി കിയാര കുട്ടി ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ് ജിഞ്ചിമ ഗുഡ് മോർണിംഗ് തിന്നോ ഇനിയൊരു ഉച്ചിന് നേരം ഇവരുടെ കൂടെ സ്പെൻഡ് ചെയ്യട്ടെ കേട്ടോ 2 മിനിറ്റ് അത് കഴിഞ്ഞിട്ട് വേണം പാലെടുക്കാൻ എല്ലാവർക്കും നമ്മുടെ ഈ കിഡ്സിനും പിന്നെ നമ്മുടെ പൂച്ചക്കുട്ടികൾക്ക് എല്ലാവർക്കും പാലെടുക്കാനുണ്ട് അപ്പോൾ അതാണ് ഫസ്റ്റ് കാര്യം ചെയ്യണത് അതെ പാലായിട്ടുണ്ട് അവർക്കുള്ളത് പിന്നെ ടു ഇവ കിയറ ജിഞ്ചർ ബാ തന്നെ ഓടുപ്പോ
തന്നെ എല്ലാം കൂടി ചെയ്യുന്നുണ്ട്. ക്യാമറ കുറച്ച് ഷേക്കൊക്കെ ഉണ്ടാവും കേട്ടോ, സോറിയേ. കണ്ട, വിളിച്ചിട്ട് അരമണിക്കൂറായി, ഇപ്പോഴും അവിടെ മൊബൈൽ നോക്കിക്കൊണ്ട് കിടക്കുകയാണ്. ഇനി ഒരു ഒരു 5 മിനിറ്റ് ഞാൻ ജസ്റ്റ് ഫോണൊന്ന് എടുത്ത് നോക്കൂ കേട്ടോ, മെസ്സേജസോ അല്ലെങ്കിൽ എന്തെങ്കിലും വന്നിട്ടുണ്ടോന്ന്. അപ്പൊ കാരണം ജാനു കഴിഞ്ഞിട്ട് ഇനി മുഖമൊക്കെ കഴുകി വരുന്ന ആ സമയത്താണ്, ജസ്റ്റ് ഞാൻ മൊബൈലും നോക്കുക. ചേട്ടന്റെ ചായയുടെ റെസിപ്പി പലരും ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ഇന്നിപ്പോ ചേട്ടന്റെ ചായയുടെ റെസിപ്പി പറയുന്നതാണ്. അപ്പൊ ഞാൻ എഴുന്നേറ്റു, എന്നെ എഴുന്നേപ്പിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് ചായ വെക്കട്ടെ, ചായ രാവിലെ എൻ്റെ ജോലിയാണ് ചായ വെക്കുക എന്നുള്ളത്. ചായയുടെ റെസിപ്പി ഇതേ ഇപ്പം ഞാൻ ചായ വെക്കാൻ പോകും. അപ്പം എല്ലാവരും കണ്ടു, ഇത് വലിയ സംഭവമൊന്നുമല്ല. ഇത്തിരി വെള്ളം തിളപ്പിക്കുക, പൊടിയിടുക, പിന്നെ പഞ്ചസാര ഇടുക. ഞങ്ങൾ ഉപയോഗിക്കുന്നത് പഞ്ചസാരക്ക് മറ്റേ ബ്രൗൺ ഷുഗറാണ്. മറ്റേ മുട്ട അന്നത്തെ എഗ് റെസിപ്പിക്ക് ഉണ്ടാക്കി എടുത്ത പഞ്ചസാരല്ലേ ഞങ്ങൾ മറ്റേ ബ്രൗൺ ഷുഗറാണ് ഉപയോഗിക്കുന്നത്. അത് ഞാൻ കാണിച്ചു തരാം ഇപ്പൊ തന്നെ കേട്ടോ, വെയിറ്റ്. ചായയുടെ പ്രത്യേകത അറിയോ മനുഷ്യനെ? ചായപ്പൊടി. ചായപ്പൊടി ആണ്, ചായപ്പൊടിയുടെ പ്രത്യേകത. ചായപ്പൊടി ഞങ്ങള് ഇടയ്ക്കൊരു ദിവസം എനിക്ക് തോന്നുന്നു ഇവിടെ ബാംഗ്ലൂർ പോയപ്പോ അതേ ആരോ വിളിക്കണേ. ഇടയ്ക്കൊരു ദിവസം ഇവിടെ ബാംഗ്ലൂർ പോയപ്പോഴത്തേക്കും ഇവളുടെ ഒരു സുഹൃത്ത് ഒരു ചായ തന്നു. അപ്പൊ ആ ചായക്ക് നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പൊ ഏതാണ് ചായപ്പൊടി എന്ന് ചോദിച്ചപ്പോഴത്തേക്കും മസാല ടീ എന്ന് പറഞ്ഞു. അപ്പൊ മസാല ടീ ഞങ്ങളധികം ഞാനിതുവരെ കുടിച്ചിട്ടുണ്ടായില്ല ജീവിതത്തില്. അത് കഴിഞ്ഞിട്ട് അമ്മ വിളിക്കുന്നുണ്ട്. അപ്പൊ തിരിച്ചിവിടെ വന്നിട്ട് ഞങ്ങള് ആമസോണിൽ ഓർഡർ ചെയ്തു മസാല ടീ. ആസാം മസാല ടീ ആണ് ഓർഡർ ചെയ്തത്. അതിന്റെ ലിങ്ക് എപ്പോഴും കുറെ നാളായിട്ട് വീഡിയോന്റെ താഴെ ലിങ്ക് കൊടുക്കാറുണ്ട്. ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയില്ല, ശ്രദ്ധിച്ചിട്ടുണ്ടാവും എല്ലാരും. അപ്പൊ അതാണ് വാങ്ങിക്കുന്നത്. പിന്നെ പാലല്ല ഉപയോഗിക്കുന്നത്, പാൽപ്പൊടിയാണ് ഉപയോഗിക്കുന്നത്. അത് മാമൂലിൽ മറ്റേതൊന്നുമല്ല, സാഗർ എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡാണ് ഉപയോഗിക്കുന്നത്. അതെന്ന് വെച്ചാല് മധുരമൊന്നുമില്ല, ലോ ഫാറ്റ് ആണ്, നോ ഷുഗർ. അപ്പോ പാലിന്റെ അതേ ഒരു ടേസ്റ്റ് ആയിരുന്നു, നല്ല പൊടിയാണ്. എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അങ്ങനെ കഴിക്കണമെന്നല്ലാട്ട് പറഞ്ഞു. ഞാൻ ഇതുപോലെ പണ്ട് എപ്പോഴും ഇത് ഇങ്ങനെ ചായ ഉണ്ടാക്കുന്ന കാര്യം ഞാനിത് പറഞ്ഞപ്പോ ആരും പൊടി, എനിക്ക് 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 പേഴ്സണലി എനിക്ക് പൊടിയൊന്നും ഇഷ്ടമല്ല, എനിക്ക് പാല് തന്നെയാണ് ഇഷ്ടം. ആള് പൊടി കഴിക്കണമെങ്കിൽ ഞാൻ വേറെ വെക്കണ്ടെന്ന് കരുതിട്ട് ഞാൻ കഴിക്കണം. അല്ല പൊടിയിൽ വലിയ സംഭവം, ഞാനിത് കഴിക്കണോണ്ട് നിങ്ങൾ കഴിക്കണമെന്ന് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെ കൊറേ കമ്മി, ഞാനും കഴിക്കാറില്ല, എനിക്ക് ഇഷ്ടമല്ല പൊടി കഴിക്കണത്. നമ്മള് ചുമ്മാ ജസ്റ്റ് കാണിക്കുന്നത്. ഭയങ്കര ഒരു ഭയങ്കര എന്താ പറയുന്നത്, അറ്റാക്കിങ് കമന്റ് ആയിരുന്നു ഈ പെണ്ണ് പറയുന്നത് കേട്ടിട്ട്. നിങ്ങള് പാൽപ്പൊടി വാങ്ങിച്ചു കഴിക്കരുതെന്ന്, അങ്ങനത്തെ ഈ പെണ്ണ് പറഞ്ഞു കേട്ടിട്ട് ഞാനും പാൽപ്പൊടി മേടിക്കണില്ല അത്ര തന്നെ. വെറുതെ ചുമ്മാ നമ്മള് ചായ ഉണ്ടാക്കുന്ന ഒരു ഇത് കാണിച്ചത്, എന്ത് ജഡ്ജ്മെന്റിൽ ഒരു രക്ഷയില്ല കേട്ടോ. ക്ഷമിച്ചേക്ക്, ഈ പിടിക്കന്റെ കൈ കഴിക്കും. അപ്പൊ ഇത്ര നേരം സുഖിച്ച് എന്താണ് മറ്റേ സെസ് പറയണ പറഞ്ഞോണ്ടിരിക്കുന്നല്ല. എനിക്ക് പണിയുണ്ട് കേട്ടാ ഈ ചായ ഉണ്ടാക്കുന്ന സമയത്ത്. ഞാൻ ഇന്ന് മറ്റേ വെള്ളക്കടല കറി ഉണ്ടാക്കണേ, പിന്നെ ചപ്പാത്തി ഉണ്ടാക്കണം. അപ്പൊ വെള്ളക്കടല എന്തായാലും അടുപ്പത്ത് വെക്കാന്ന് വിചാരിച്ചു. ചായ കുടിക്കുന്ന സമയം കൊണ്ട് അത് വേഗം, അപ്പോഴേക്കും എനിക്ക് ചായ അടിച്ചു കഴിഞ്ഞാൽ കറി ഉണ്ടാക്കാമല്ലോ. ഈ കപ്പില് 2 കപ്പ് വെള്ളം, എത്ര കപ്പാണോ ചായ വേണ്ട അത്രയും കപ്പ് വെള്ളം. ഞാനിത് ഇവിടെ വെക്കട്ടെ, ഞാൻ കടല വേവിക്കട്ടെ, ഞാൻ ടൈം പോകുന്നു. ഞാൻ പറഞ്ഞു രാവിലെ ഇന്നത്തെ 2-3 പാത്രം കഴുകാനുണ്ടെന്ന്. അതിലൊരു പാത്രം ചെറിയ കുക്കറാണ് കേട്ടോ, ചെറിയ കുക്കറിലാണ് ഞാൻ കടല വേവിക്കണത്. അപ്പൊ പാത്രം കഴുകിയെടുക്കട്ടെ. ആകെ 4-5 പാത്രം കഴുകാതെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വെള്ളം തിളച്ചു. നമ്മുടെ കരിമഷിയുടെ അമ്മ പറഞ്ഞു തന്ന ഒരു കാര്യമാണ് അത്, നിങ്ങൾക്കും ഈ ഒരു സമയത്ത് ഞാൻ തരാണ് ആ ഒരു ഉപദേശം. ഒരിക്കലും ചായപ്പൊടി ഇട്ട് വെള്ളം തിളപ്പിക്കരുത്. വെള്ളം തിളച്ച വെള്ളം ഓഫായി കഴിഞ്ഞിട്ട് ആ വെള്ളത്തിൽ വേണം ചായപ്പൊടി ഇടാൻ. ചായപ്പൊടി ഇട്ട്
തിളപ്പിച്ച് കഴിഞ്ഞാൽ ചായയുടെ ടേസ്റ്റ് പോവും. മേ ബി അതായിരിക്കും ഒരു റീസൺ. ഇറ്റ്സ് നോട്ട് ഗുഡ് ഫോർ ഹെൽത്ത് ആക്ച്വലി. അത് നല്ലതല്ല. അതുകൊണ്ട് നിങ്ങൾ ഇനി മുതൽ ചായ വെക്കുമ്പോൾ വെള്ളം തിളപ്പിച്ച് ഓഫാക്കിയതിന് ശേഷം അതിനകത്ത് ചായപ്പൊടി ഇടുക. ഒരു അഞ്ച് മിനിറ്റ് വേണ്ട, ഒരു 3 മിനിറ്റ് വെച്ചിരുന്നു കഴിഞ്ഞാൽ തന്നെ ശരിയാവും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ മസാല ടീ കണ്ടില്ലേ. അതിൽ ഇഞ്ചി, ചുക്ക്, ഇഞ്ചിയും ചുക്കല്ല ശേ, ചുക്ക്, ഏലക്ക, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പൊ ഇവിടെ നമ്മുടെ കടല അടുപ്പത്തായിട്ടുണ്ട്. കടല അടുപ്പത്ത് ആയിട്ടില്ല, കടല ഞാൻ കഴുകിയെടുത്ത്. ഇനി ഇതിലേക്ക് ഞാനൊരു 5 വെളുത്തുള്ളിയും പിന്നെ ഒരു കുറച്ച് ഇഞ്ചി ചതച്ചതും പിന്നെ കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിക്കുക കേട്ടോ. ഞാൻ എപ്പോഴും പയറ് പരിപ്പ് കടല വേവിക്കുമ്പോൾ ഇച്ചിരി വെളിച്ചെണ്ണ അതിൻ്റെ കൂടെ ഒഴിക്കാറുണ്ട് ചെറിയൊരു ടേസ്റ്റ് വേണ്ടിയിട്ട്. മിക്കവരും ഒഴിക്കുന്നുണ്ടാവുമല്ലോ. ഇനി ഞാൻ പാൽപ്പൊടി ഒരു പാത്രത്തിലേക്ക് ഇടുകയാണ്. 2 സ്പൂൺ പാൽപ്പൊടി മതിയാവും. പിന്നെ കുറച്ച് കൂടുതലിട്ട് ഞാൻ അത്രയും നല്ലതാണ്, കുഴപ്പമില്ല. ഏകദേശം 3 സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇന്നലെ ഡേ ഇൻ മൈ ലൈഫ് അല്ലേ, കുറച്ച് പാൽപ്പൊടി കൂടുതലിരിക്കട്ടെ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. പഞ്ചസാര മനസ്സിലെ, ഇതാണ് ബ്രൗൺ ഷുഗറാണ്. അതെ, പഞ്ചസാര എടുക്കാൻ പോകണത്. പഞ്ചസാര ഞങ്ങൾ 2 പേർക്കും കൂടി എത്രയാണ് പഞ്ചസാര എടുക്കുന്നതെന്ന് നോക്കട്ടെ. ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയല്ല, ഞങ്ങൾ എന്നും ഇങ്ങനെ തന്നെയാണ് ഉപയോഗിക്കണം കേട്ടോ. അതെ, കൂടുതലാണ് നമുക്ക് ഇതേക്കണ്ടോ. ഇത്രയും പഞ്ചസാര ഞങ്ങൾ ഉപയോഗിക്കാറുള്ളൂ. ഇത് 2 പേർക്കും കൂടി ആട്ടെ, 2 പേർക്കും കൂടി ആയിരിക്കണം ഈ പഞ്ചസാര. അപ്പോൾ ഞാൻ ചായ ഗ്ലാസ്സിലേക്ക് പകർത്തട്ടെ. എന്നിട്ട് ആളിവിടെ ഇഞ്ചി ചതച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിട്ടു, ഇനി കുറച്ച് ഉപ്പിടാം. ഉപ്പിട്ടു. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി എന്താ വേണ്ടത്? ഇത്തിരി മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി ഇത് അമ്മ വീട്ടിൽ നിന്ന് തന്നെ പൊടിച്ചുണ്ടാക്കി തന്നിട്ടാണ് മഞ്ഞപ്പൊടി. അപ്പം കിട്ടാൻ തനത് മഞ്ഞപ്പൊടി. ഇനി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇനി ഇതെന്തായാലും വേവട്ടെ, അപ്പോഴേക്ക് ഞാൻ സമാധാനമായിട്ട് ചായ കുടിക്കുന്നു. അതെ, ചായ റെഡി. ബാ. നിങ്ങള് ചായ അടിപൊളി. അങ്ങനെയല്ല, ഞാനില്ല ചോദിക്കണത്, പൊരുന്നോ എന്റെ കൂടെ? നീയാണ് ചോദിക്കണ്ടേ? പൊരുന്നോ എന്റെ കൂടെ? സോറി. അയ്യോ, പേപ്പർ എടുത്തില്ല. രാവിലെ പേപ്പർ എടുക്കണം. മിസ്റ്റർ ഹസ്ബൻഡിന്റെ പണിയാട്ടോ. അപ്പൊ മിസ്റ്റർ ഹസ്ബൻഡ് ഇനി കൊറേ നേരം ഇരുന്ന് പേപ്പറും ആയിക്കോട്ടോ. കുറച്ച് നേരമെങ്കിലും ഒരു 10-15 മിനിറ്റ്സ്. ആ സമയത്ത് ഞാൻ അടുക്കളയില് ജോലി തീർക്കാൻ പോവാം. കടല വെന്തിട്ടുണ്ടാവൂട്ടോ. കടല വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കാം. ഞാനേ അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ക്യാമറ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കണം. അപ്പൊ അതുകൊണ്ട് സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി ഒരു കണക്കിനാ വെക്കുന്നത്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഡേ ഇൻ മൈ ലൈഫ് ചെയ്യാനായിട്ട് കുറെ പേരായി പറയണം. എനിക്കിങ്ങനെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ അറിഞ്ഞൂടെ ഇങ്ങനെയൊക്കെയാണ് കാണിക്കേണ്ടതെന്ന്. സോ അപ്പൊ നമുക്കിനി എന്തായാലും അപ്പൊ ഉണ്ടല്ലോ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് മാറി മാറി കാണിക്കാട്ടോ, അതാണ് നല്ലത്. പിന്നെ ഞാൻ ഇവിടെ ഫുൾ ഇങ്ങനെ പാക്ഡ് ആണ്, എന്റെ അടുക്കള കുഞ്ഞിതാണ്. അപ്പൊ ക്യാമറ വെക്കാനായിട്ട് കുറച്ച് പ്രശ്നമാണ്. അപ്പൊ അതുകൊണ്ട് ഞാനിപ്പോ കബോർഡ് തുറന്നിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ചേക്കണേ കേട്ടോ ക്യാമറ. എനിക്ക് തോന്നുന്നു ഇപ്പൊ അത്യാവശ്യം നിങ്ങൾക്ക് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യേണ്ടതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു അല്ലേ.
പിന്നെ ഇങ്ങനെ കാണിക്കുന്നതിനൊക്കെ എനിക്ക് കറക്റ്റ് ആയിട്ട് എങ്ങനെയാണ് എന്ന് ഞാൻ ഇങ്ങനെ വിചാരിക്കുകയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇതെന്തായാലും വെന്തിട്ടുണ്ട്. ഇനി ഞാൻ ചന മസാല പോലത്തെ ഒരു കറിയാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കുന്നത്. അപ്പൊ അതിന് ഞാൻ എന്റെ ഒരു ഫേവറേറ്റ് എപ്പോഴും ഞാൻ ഉപയോഗിക്കുന്ന ഒരു മസാല എന്ന് പറയുന്നത് എവറസ്റ്റിന്റെ മസാലയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എവറസ്റ്റിന്റെ ചോളെ മസാല, പിന്നെ കിച്ചൺ കിങ് മസാല. എനിക്ക് എവറസ്റ്റിന്റെ ഭയങ്കര ഇഷ്ടമാണ്. കുറച്ചൊരു നോർത്ത് ഇന്ത്യൻ ടേസ്റ്റ് നമുക്ക് കിട്ടും എല്ലാത്തിനും. ഇപ്പോ വെജ് സ്റ്റിർ ഫ്രൈ ഒക്കെ ഞാൻ ചെയ്യാറുണ്ട് ഉച്ചയ്ക്ക് ലഞ്ചിനൊക്കെ. അപ്പൊ കുറച്ചൊരു കിച്ചൺ കിങ് മസാല സോറി ജസ്റ്റ് ഒന്ന് തൂകിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. സ്റ്റിർ ഫ്രൈ എന്നൊന്നും ഇന്നിപ്പോ ഉണ്ടാക്കുന്നില്ല, കാരണം അത് കൊറോണ സിറ്റുവേഷൻ ഒക്കെ കഴിഞ്ഞിട്ട് ശരിക്കും ഒരു ഡേ ഇൻ മൈ ലൈഫ് ചെയ്യുമ്പോൾ ഞാൻ കാണിച്ചു തരാം ഞാൻ നോർമലി എങ്ങനെയാണ് എന്നുള്ളത്. ഇതിപ്പോ ഫുൾ വീട്ടിലിരിക്കുന്നോണ്ടുള്ള ആ ഒരു എന്താ പറയണത് അറിയാലോ. ഒരു സവാള എടുക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഫുൾ പാത്രങ്ങൾ ഞാൻ കഴുകിയിട്ടാണ് മിക്ക ദിവസവും കിടക്കാട്ടോ. ഇന്നലെ എന്ന് വെച്ച് കഴിഞ്ഞാല് കുറച്ച് പണി ഉണ്ടായിരുന്നു, അപ്പൊ അതുകൊണ്ട് ഞാൻ കഴിച്ച വൈകുന്നേരം കഴിച്ചിട്ട് ഉള്ളത് പിന്നെ ബാക്കി കഴിച്ചിട്ട് നമ്മൾ ബാക്കി ഉണ്ടാവുമല്ലോ. അതായത് ആ കറിയുടെ പ്ലേറ്റും ഒരു 4-5 പ്ലേറ്റ് മാത്രമേ ഞാൻ കഴുകാനുണ്ടായിരുന്നുള്ളൂ. അത് രാവിലെ കഴുകാമെന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഇപ്പോ എന്താ പറയണത് നമുക്ക് തിരക്കൊന്നുമില്ലല്ലോ, ഇപ്പൊ വീട്ടിൽ തന്നെയല്ലേ, വർക്ക് ഫ്രം ഹോം ആണ് ഹസ്ബൻഡിന്, അപ്പോ അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ഇപ്പൊ എല്ലാവർക്കും അങ്ങനെ തന്നെയാണ് അല്ലേ. ഞാനിങ്ങനെ കട്ടിംഗ് ബോർഡൊന്നും മിക്കപ്പോഴും ഉപയോഗിക്കാറില്ല, ഞാനിങ്ങനെ ഇതിൽ വെച്ച് തന്നെയാട്ട് അരിയുന്നത്. നിങ്ങളും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലോ അല്ലേ. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ചപ്പാത്തിയാണ്. ഇവിടെ ചപ്പാത്തി ഉണ്ടാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ കുറച്ച് കട്ടിയിലാണ് ആയിട്ട് ഉണ്ടാക്കുന്നത്. വിജയ്ക്ക് അങ്ങനെ ഇഷ്ടം കുറച്ച് കട്ടി ആയിട്ട്. നമ്മുടെ ഈ തന്തൂരി റോട്ടിയുടെ കട്ടി ഉണ്ടാവില്ലേ അതുപോലത്തെ ഒരു ഇത് തന്നെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. കുറച്ച് സമയം പിടിക്കും, പക്ഷെ ഇന്നിപ്പോ അവധി ആയതുകൊണ്ട് കുഴപ്പമില്ല. അമ്മ വയ്ക്കുമ്പോ ഈ സവാള എല്ലാം കൂടി ഒരുമിച്ചിട്ട് കേട്ടോ വേവിക്കുന്നത്. ചിലപ്പോ എനിക്ക് തിരക്കുള്ളപ്പോ ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. ഇന്നിപ്പോ വലിയ തിരക്ക് അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ച സവാള വഴറ്റിയെടുക്കാണ്. ചെറിയതായിട്ട് ചട്ടി ചൂടാവട്ടെ. പിന്നെ വിജയിക്കുന്ന വെച്ച് കഴിഞ്ഞാല് മിക്ക സാധനത്തിനും തേങ്ങരച്ച് ഇടണം, അത് ഭയങ്കര നിർബന്ധമാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഈവൻ ചോള മസാല പോലെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്, അതിലേക്ക് കുറച്ച് തേങ്ങ ഞാൻ അരച്ചിടുന്നുണ്ട്. ആൾക്ക് എപ്പോഴും തേങ്ങ അരച്ച് കറി ഭയങ്കര ഇതാണ്. അപ്പൊ എന്തായാലും ഇത് എന്താണ് ചൂടായിട്ടുണ്ട്. നമ്മൾ ആദ്യം തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ചേ ഒഴിക്കണുള്ളൂ കേട്ടോ, ഇത്രയും വെളിച്ചെണ്ണ മതിയാവും. ഇതൊന്ന് കുറച്ച് ചെറുതായിട്ടൊന്ന് വഴന്ന് വരുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങ ചേർക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഈ ഒരു സ്പൂണില് ഒരു 3 സ്പൂൺ ഞാൻ ഇടാറുണ്ട് കേട്ടോ. ഇത് ചെറിയ തീയിലാട്ടോ ഞാൻ വഴറ്റ. കുറച്ചേരം വെച്ചിട്ട് എന്നിട്ട് വേണം തേങ്ങ ഒഴിക്കാൻ. അപ്പോഴേക്കും നമുക്ക് ചപ്പാത്തി കൊള്ളവ് കുഴയ്ക്കാം. എന്തായാലും ഇത് വറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതങ്ങോട്ട് വയ്ക്കണം. എന്താണെന്നറിയോ, തേങ്ങ ചേർക്കിത് ശേ തേങ്ങ അരച്ചതേ. നിങ്ങൾ പലരും വിചാരിക്കും മുളക് പൊടി ഇട്ടില്ലല്ലോ എന്ന്. എൻ്റെ നേരത്തെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം ഞാൻ മുളക് പൊടി ഉപയോഗിക്കാറില്ല. നോർമലി പച്ചമുളക് ഇടാറുണ്ട്, പക്ഷേ ഇതിനകത്തെ ഇതിൽ ചെറിയൊരു എന്താ കുരുമുളകിൻ്റെ ഒരു ടേസ്റ്റ് വരും ഈ ഒരു ചണ മസാലയിൽ. അപ്പം അത്രയും രൂപ മതി ഞങ്ങൾക്ക് രണ്ടുപേർക്കും. ഞാൻ ജസ്റ്റ് ഒന്ന് തിളയ്ക്കാൻ വെക്കാം, എന്നിട്ട് അങ്ങോട്ട് ഓഫ് ചെയ്യാം. ഓക്കെ, ഇനി ഞാൻ പറഞ്ഞല്ലോ കുറച്ച് കട്ടിയുള്ളതാണ് ഉണ്ടാക്കണേന്ന്. അപ്പോൾ ഗോതമ്പ് പൊടി എടുക്കട്ടെ. കുറച്ചേ ഉണ്ടാക്കുള്ളൂ കേട്ടോ, ഒരു 3 എണ്ണം ജാനുവിനും എനിക്ക് ഒരു
ഇതും ഇത്രയും അത്രയുള്ള പൊടിയേ ഞാൻ എടുക്കാറുള്ളൂ. ശരിക്കും തന്തൂരി റോട്ടി പുറത്തേക്ക് ഉണ്ടാക്കുന്നത് എന്താണ് ഗീയും പിന്നെ എന്താണ് നമ്മുടെ ബേക്കിംഗ് സോഡയും മൈദയൊക്കെ ഇട്ടിട്ടാണ്. പക്ഷെ ഇവിടെ ഞാൻ അങ്ങനത്തെ ഒരു സാധനം ഉപയോഗിക്കുന്നില്ല. ഞാൻ ജസ്റ്റ് ഉപ്പ് മാത്രം ഇടുന്നുണ്ട്. പിന്നെ ഒരു കുറച്ചൊരു വളരെ കുറച്ച് ഇത്തിരിക്കോളം ഒരു ഗീ കേട്ടോ ഞാൻ കാണിച്ചു തരാം എത്ര എടുക്കണേന്ന്. എന്നിട്ട് നന്നായി കുഴച്ചിട്ട് നല്ല കട്ടിയിൽ പരത്തുക ചെയ്യുന്നത്. ഇത്രയും ഉപ്പ്, ഉപ്പും കുറച്ച് തന്നെയാണ്, വളരെ കുറച്ച് ഇടാറ്. ഇതാ ഏകദേശം ഇത്രയും ബ്രൗൺ ഷുഗർ കേട്ടോ. ഗീ എടുത്തിട്ട് വരാം. പാലധികം അങ്ങനെ മേടിക്കാൻ കിട്ടാത്തതുകൊണ്ട് ഗീ അങ്ങനെ ഇല്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ വെണ്ണ മേടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ കുറച്ച് വെണ്ണ എടുത്തിട്ട് ഉരുക്കുകയാണ് കേട്ടോ. എനിക്ക് മാക്സിമം എണ്ണയില്ലാതെ ചെയ്യാനാണ് എനിക്കിഷ്ടം. പക്ഷെ ഒരു ഇച്ചിരി ഇടുന്നത് എന്നാലേ കുറച്ചൊരു ഇങ്ങനെ ഇതായിട്ട് വരുള്ളൂ. എന്നാ ഇത്രയും ഗീ വെച്ചിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ഇളക്കാം. ജസ്റ്റ് എന്തായാലും ഡേ മാവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെന്തായാലും ഓ എന്തായാലും ഒരു 5-10 മിനിറ്റ് ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് കറി കൊണ്ടുപോയിട്ട് ഇവിടെ വെക്കാം. ഞാൻ കറി ഉണ്ടാക്കിക്കഴിഞ്ഞാൽ നേരെ കൊണ്ടുപോയിട്ട് ഡൈനിങ് ടേബിളിൽ വെക്കും കേട്ടോ. അത് അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് തുണി അലക്കാനിടാം. ഇന്നിപ്പോൾ ഞാൻ കുറച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും മറ്റേ സെറ്റിലെ തുണികളൊക്കെ കുറച്ച് ഞാനെടുത്ത് ബാക്കിലിട്ടിട്ടുണ്ട്. ബാക്കിയുള്ള കൂടി ഇട്ടിട്ട് ഇന്ന് ഫുൾ അലക്കാനിടണം സെറ്റിലെ തുണി. ആസ് യൂഷ്വൽ മൊബൈലിലാണ്. ആയില്ലേ? ആയി. ഞാനിപ്പോ തരാം. ടുന്നു പിന്നിട്ട് വന്ന് അകത്ത് കിടന്ന് ഉറങ്ങണ്ട. ആൾക്ക് രാവിലെ എഴുന്നേറ്റ് കുറച്ചൊരകത്ത് വന്ന് കിടന്ന് ഉറങ്ങണം. ഇദ്ദേഹം പിന്നെ ഫുൾ ടൈം അകത്തായിരിക്കും. എങ്ങാനും പുറത്താക്കിയ നൂൽ വിളിക്കലാണ്. ഈ മഞ്ഞ ഞാൻ വാഷിംഗ് മെഷീനിൽ ഇടാറില്ല കേട്ടോ. അത് കൈകൊണ്ട് അലക്കാറ്, അല്ലെങ്കിൽ ആ മറ്റേ ഇതിൻ്റെ കളർ പോലോ. ഇത് ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനാണ്. പക്ഷെ ഇവിടുത്തെ വെള്ളത്തിൻ്റെ ഫോഴ്സ് നല്ല കുറവാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെള്ളം നിറച്ചൊഴിച്ച് കൊടുക്കണം. അപ്പോൾ ആ ബക്കറ്റിൽ പിടിച്ചിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുക ചെയ്യാറ്. ഇതിൽ നോർമലി നമ്മൾ പൈപ്പ് തുറന്നിട്ടിട്ട് വെള്ളം നിറയും. അതോടൊപ്പം ഞാൻ അവിടെ പൈപ്പ് ഉണ്ട്, അതിൽ നിന്ന് ബക്കറ്റിൽ പിടിച്ചിട്ട് ഓരോ തവണ ഒഴിച്ചു കൊടുക്കണം. ഇതുണ്ടോ, ഇത് വെച്ചിട്ടാണ് ചപ്പാത്തി വെട്ടുന്നത്. അതിൻ്റെ കഥ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. 2 ദിവസം മുമ്പേ ചപ്പാത്തിക്കോല ആരാ കളഞ്ഞത്? ജാനു. ആ 2 ദിവസം മുമ്പ് ഇവിടുന്ന് ചപ്പാത്തിക്കോല എടുത്തുകൊണ്ട് പുറത്തു കൊണ്ടുപോയിട്ട് എന്തോ പരിപാടിയൊക്കെ നടത്തി. അത് എന്നിട്ട് പുറത്ത് തന്നെ വെച്ചിട്ടേ നമ്മുടെ കിഡോസ് കടിച്ച് കൊണ്ടുപോയി. അതായിരുന്നു ഇപ്പോൾ അതെ ചപ്പാത്തിക്ക് ഇതില്ല. ഇപ്പോൾ ക്വാറന്റൈൻ കഴിഞ്ഞിട്ടാണ് എനിക്ക് കോല് വാങ്ങിക്കാനായിട്ട്. അങ്ങനെ ഓരോരോ ഇടയ്ക്ക് നല്ല ഹെൽപ്പ് ചെയ്യും മിസ്റ്റർ ഹസ്ബൻഡ്. അടുക്കളയിൽ നിന്ന് ഓരോ സാധനങ്ങളൊക്കെ എടുത്ത് കൊണ്ടുപോകും. എന്നിട്ട് അത് അവിടെ ഇടും. പിന്നെ അത് എൻ്റെ പൊടി ഉണ്ടാവില്ല. ആ കുറച്ച് വെളിച്ചെണ്ണ ഞാൻ കാണിച്ചു തരാം. ഇതാ കുറച്ച് വെളിച്ചെണ്ണ പരട്ടിട്ടോ ഇതിൽ. എന്നിട്ട് കുറച്ച് വെള്ളം ഈ ഒരു ഇതിൻ്റെ മുകളിൽ ജസ്റ്റ് ഞാൻ ഇങ്ങനെ ഒന്ന് വെള്ളമാക്കി കൊടുക്കും കേട്ടോ. എനിക്ക് ഈ വെള്ളമുള്ള ഭാഗമാണ് ഞാൻ ഇതിലേക്ക് ഇടുന്നത്. ജസ്റ്റ് ഒന്ന് കൊമളച്ച്, വലുതായിട്ടൊന്നും കൊമളക്കില്ല, എന്നാലും ചെറിയതായിട്ട് കൊമളിച്ച് വരും. അങ്ങനെയുണ്ടോ കൊമളിച്ച് വരുന്നത്. നമ്മുടെ തന്തൂർ റൊട്ടിയുടെ പോലെ തന്നെ കൊമളച്ച് വരും കേട്ടോ. ഇത് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് കൊമളിക്കുന്നുണ്ട്. ഇനി ഇത് ചെറിയ തീയിലൊന്ന് നന്നായിട്ട് വേകണം. അപ്പം അത് ആ സമയം കൊണ്ട് ഞാൻ ബാക്കിയൊക്കെ റെഡിയാക്കട്ടെ. അപ്പം ഇനി എന്തായാലും ഞാൻ
ഇതാ ഇങ്ങനെയാണ് എൻ്റെ നോർമൽ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ ഞാൻ ക്യാമറ ഓഫ് ചെയ്തിട്ട് ഷടഷടയിന്ന് ഇത് ചെയ്യണം. രണ്ടും കൂടി ചെയ്ത് കഴിഞ്ഞാലും ഒരുപാട് സമയം പോകും, കാരണം ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് വർക്ക്ഔട്ട് ചെയ്യാൻ, അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യാൻ. എന്തായാലും മിസ്റ്റർ ഹസ്ബൻഡിന് കഴിക്കാൻ കൊടുക്കട്ടെ. ഞാനിപ്പോൾ എന്തായാലും മിക്ക വർക്കൗട്ട് ചെയ്തിട്ട് കഴിക്കുള്ളൂ. കുറച്ച് ക്ലോക്ക് ആണെങ്കിൽ ചത്ത് കിടക്കുകയാണ്. അത് ഇന്നലെ തുടങ്ങി കറങ്ങി കറങ്ങി ഇങ്ങനെ പതുക്കെ പതുക്കെ ഞാനൊരു ബാറ്ററി തീർന്നിട്ടോ ക്ലോക്കിൻ്റെ വാങ്ങിക്കണേ ചത്തു. പിന്നെ രാവിലത്തെ ചായ ഹസ്ബൻഡാണ് ഉണ്ടാക്കുന്നത്, പക്ഷെ അത് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ ആൾക്ക് ചായ വേണം, അത് ഞാൻ ഉണ്ടാക്കി കൊടുക്കണമെന്ന് നിർബന്ധമാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചായ ഉണ്ടാക്കി ഉണ്ടോ, ചെറിയൊരു കപ്പ് ചായയാണ് കേട്ടോ, അതെടുത്തു ആൾക്ക് പ്ലേറ്റ് ഉണ്ടാക്കട്ടെ. കഴിച്ചോളൂ. നീ കഴിക്കില്ലപ്പാ? ഞാൻ വർക്കൗട്ട് ചെയ്തിട്ട് ഇത്രയും വൈകില്ലേ ബാ, നീ കഴിക്കൂ, നമുക്ക് ഒരു പയനും പോകട്ടെ. ഞാൻ ബാ കഴിക്കും, ഇരിക്ക്, പ്ലേറ്റ് എടുത്തോ, ചെല്ല് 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 എടുത്തുണ്ടോ, പ്ലേറ്റ് എടുത്തുണ്ടോ, ഒന്നിച്ച് കഴിക്കാം, ചെല്ല് ചെല്ല്. ഞാനിപ്പോ എണീക്കാണ്, ഹസ്ബൻഡ് ഇനിയും ഇരിക്കുകയാണ് കേട്ടോ. എനിക്കിപ്പോ ആകെ രണ്ട് റൊട്ടി, രണ്ടല്ല ഒരു റൊട്ടിയാണ്, രണ്ട് പീസുണ്ട്. അതും പിന്നെ കുറച്ച് കറി കഴിക്കാനായിട്ട് അധികം സമയം വേണ്ട. ബട്ട് മിസ്റ്റർ ഹസ്ബൻഡ് കുറച്ച് സമയമൊക്കെ എടുത്ത് ഇങ്ങനെ കഴിക്കും. അപ്പൊ ഇനി ഞാൻ എന്താ ചെയ്യാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നോർമലി ഇനിയിപ്പോ ഞാൻ സാധാരണ എങ്കിൽ വർക്കൗട്ട് ചെയ്യും. വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് ഇരുന്നിട്ട് വേർപ്പാറിയിട്ട് മേല് കഴുകിയിട്ട് വന്ന് ഭക്ഷണം കഴിക്കുക ചെയ്യുന്നത്. ഇപ്പോൾ ഭക്ഷണം ജസ്റ്റ് കഴിച്ചുകൊണ്ട് ഇപ്പോൾ ഭക്ഷണം കഴിഞ്ഞു. ഇനി ഞാൻ ചെയ്യാൻ പോണ ബെഡ് ഒന്ന് ജസ്റ്റ് ഒന്ന് റെഡിയാക്കി ഇടാനുള്ളതാണ്. എനിക്ക് ഇടയ്ക്കൊക്കെ വെറുതെ പോയിട്ട് കിടക്കാൻ തോന്നും, നമുക്ക് കിടക്കാൻ പോകുമ്പോൾ നല്ല വൃത്തിയിലിരിക്കുന്നുള്ളൂ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ബെഡൊന്ന് റെഡിയാക്കി ഇടും. അത് കഴിഞ്ഞിട്ട് കുറച്ച് അവിടെ ഇവിടെയൊക്കെ എന്തെങ്കിലും അൽക്കുറി സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് എടുത്ത് റെഡിയാക്കി വെക്കും. അത് കഴിഞ്ഞിട്ടാണ് എൻ്റെ ജോലിയിലേക്ക് കിടക്കുക കേട്ടോ ഞാൻ. അപ്പോൾ എന്തായാലും ഞാൻ പോയി ബെഡൊന്ന് വിരിച്ചെടുക്കാം. എന്നിട്ട് പിന്നെ അവിടെ ഇവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് എടുത്ത് ജസ്റ്റ് ഒന്ന് അടുക്കി വെക്കാം, അത്രയേ ഉള്ളൂ, വലിയ അടുക്കി വെക്കലൊന്നുമില്ല. ഞാനിപ്പോൾ എണ്ണേക്കാണ്. ഓക്കെ മിസ്റ്റർ ഹസ്ബൻഡ്. നമ്മുടെ ബെഡ്റൂം ചെറുതായിട്ടൊന്ന് ഷിഫ്റ്റ് ചെയ്തായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ, അത് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഞാനൊന്ന് ബെഡ് റെഡിയാക്കി വെക്കട്ടെ. ഇനി ഞാൻ എൻ്റെ മുടി ഒന്ന് ചീവി വിടർക്കാൻ പോവാണ് കേട്ടോ. എൻ്റെ മുടി വിടർക്കൽ നിങ്ങൾ കാണിക്കുന്നില്ല, കണ്ട് പേടിക്കാത്തതുകൊണ്ട്. അപ്പം മുടി വിടർത്തിയിട്ട് വരാം. മുടിയൊക്കെ വിടർത്തി, മുടി വിടർത്തുമ്പോൾ മൂക്കുത്തി, എൻ്റെ റിംഗ് മൂക്കുത്തിയാണല്ലോ, അപ്പോൾ അത് മൂക്കുത്തി ഇപ്പോഴും കൊള്ളാറുണ്ട്. പക്ഷെ ഇന്ന് ഇങ്ങനെ കൊണ്ടിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് മൂക്ക് ഇതായി, അപ്പോൾ അതുകൊണ്ട് ഞാനത് ഊരി എടുത്തു. വേറെ മൂക്കുത്തി ഇടാന്ന് വിചാരിച്ചു. ഇനി അത് ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ, നല്ല മൂക്കുത്തിയാണ്, കളറൊന്നും അങ്ങനെ പോയിട്ടില്ല. ഇനിയുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി ഒന്ന് അടുക്കി പറക്കി വെക്കണം. എല്ലാ ദിവസവും ഉണ്ടാവും എന്തെങ്കിലുമൊക്കെ അടുക്കി പറക്കി വെക്കാനല്ലേ, അവിടെ ഇവിടെയൊക്കെ എന്തെങ്കിലും വലിച്ചുവരിയൊക്കെ ഇട്ടിട്ടുണ്ടാവും, അതൊക്കെ ഒന്ന് അടുക്കി പറക്കി വെക്കണം. അപ്പോൾ ഇനി അതാണ് ചെയ്യാൻ പോണത്. അതോടൊപ്പം തുണി ഇപ്പോൾ എന്തായാലും കുറച്ച് തന്നെ അലക്കി കഴിയും, കഴിഞ്ഞിട്ടുണ്ടാവണം. അപ്പോൾ അതുകൊണ്ട് തുണി എടുത്തിടണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് അടുക്കി പറക്കി വെക്കട്ടെ, എന്നിട്ട് നമുക്ക് തുണിയെടുത്തിടാം. തുണി എടുത്തിട്ട് കഴിഞ്ഞിട്ട് വേണം എനിക്ക് വർക്കൗട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്ത പരിപാടിയിലേക്ക് പോവാം. ഹോളിലധികം അടുക്കി പറക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി എൻ്റെ ഷൂട്ടിംഗ് മുറിയുണ്ട്, അവിടെ നന്നായിട്ട് അടുക്കി പറക്കാനുണ്ട്. അപ്പോൾ ഞാൻ ആ മുറി ഇപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ തലറിഞ്ഞ് വീഴും, അത്രയും ഞാൻ അലംബിച്ചിട്ടേക്കാണ് കഴിഞ്ഞ ദിവസത്തെ ഷൂട്ട് കഴിഞ്ഞപ്പോഴേക്കും. അപ്പോൾ അതൊന്ന് അടുക്കി വെക്കട്ടെ കേട്ടോ. നമ്മുടെ ഷൂട്ടിംഗ് മുറി കേട്ടോ, ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ കാണിച്ചിരുന്നില്ലേ,
അപ്പോൾ ഇനി ഇതൊന്ന് അടുക്കി പറക്കി ചടച്ചടയിന്ന് വെക്കണം. കഴിഞ്ഞ ദിവസത്തെ ഹോം ടൂർ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കും അയ്യോ ഇത് നേരത്തെ ബെഡ്റൂം ആയിരുന്നല്ലോ എന്ന്. ഇത് നേരത്തെ ബെഡ്റൂം ആയിരുന്നു, പക്ഷെ മറ്റേ റൂമായിരുന്നു ഞാൻ കുറച്ച് മാറ്റം വരുത്തിയിട്ട് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നത്. പക്ഷെ എനിക്ക് അവിടെ ഒട്ടും ലൈറ്റ് ഇല്ല, ലൈറ്റ് ഇല്ലാതെ ഇത് ചെയ്യാൻ ഭയങ്കര പാടാണ്. അപ്പം അതുകൊണ്ട് എന്താണ് ഞാൻ ആ ഒരു മാറ്റം വരുത്തി ഇപ്പോൾ ബെഡ്റൂം, നേരത്തെ ബെഡ്റൂമാണ് ഞാൻ ഷൂട്ട് റൂം ആക്കിയിരിക്കുന്നത്. പിന്നെ അപ്പം ഞാൻ ഇതൊന്ന് അടക്കി പറക്കി വെക്കട്ടെ. പിന്നെ മിസ്റ്റർ ഹസ്ബൻഡ് എന്തായാലും ഹസ്ബൻഡിൻ്റെ വർക്കൗട്ട് ഇൻ ബിറ്റ്വീൻ കഴിഞ്ഞു, കാരണം ഹസ്ബൻഡും ഈ റൂമിലിരുന്നിട്ടാണ് വർക്കൗട്ട് ചെയ്യണത് കേട്ടോ. ആൾക്ക് കുറച്ച് സ്ഥലം മതി, അപ്പോൾ ആള് വർക്കൗട്ട് ചെയ്തു, വർക്കൗട്ട് ചെയ്തില്ല ജാന. അപ്പോൾ ആളുടെ വർക്കൗട്ട് കഴിഞ്ഞു, ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്കൊന്ന് വർക്കൗട്ട് ചെയ്യാൻ. അപ്പോൾ ഞാൻ എന്തായാലും തുടങ്ങട്ടെ.